എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പൊട്ടാറ്റോ കൊണ്ട് ഒരു അടിപൊളി റിങ്ങാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അത് നമ്മൾക്ക് ഈസിയായി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനു വേണ്ടി നമ്മൾക്ക് 1/2 കപ്പ് റവ എടുത്ത് നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാം. പൊടിച്ച് വെച്ചതിന് ശേഷം നമുക്ക് ഇത് സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾക്ക് ഒരു ബോൾ എടുക്കാം. അതിലേക്ക് പുഴുങ്ങി വെച്ച 2 ഉരുളക്കിഴങ്ങ് എടുത്ത് കൈകൊണ്ടോ അല്ലെങ്കിൽ ഫോർക്ക് കൊണ്ടോ നമ്മൾക്ക് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ കുഴച്ചതിന് ശേഷം നമ്മൾക്കിത് സൈഡിലേക്ക് മാറ്റി വെക്കാം. 3 ഇല്ലി വെളുത്തുള്ളി എടുത്ത് ചെറുതായി കട്ട് ചെയ്തതിന് ശേഷം നമ്മൾക്ക് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഒരു പാൻ എടുത്ത് അടുപ്പിൽ വെച്ചതിന് ശേഷം നമ്മൾക്ക് അതിലേക്ക് 2 കഷ്ണം ബട്ടർ ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ബട്ടർ മെൽറ്റായി വന്നതിന് ശേഷം നമ്മൾക്ക് ഇതിലേക്ക് അരിഞ്ഞു വെച്ച വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾക്ക് ഇതിലേക്ക് ചില്ലി ഉണക്കമുളക് പൊടിച്ചത് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് വീണ്ടും ഇളക്കി കൊടുക്കാം. വെളുത്തുള്ളി ഒന്ന് വാടി വന്നതിന് ശേഷം നമ്മൾക്ക് ഇതിലേക്ക് 1/2 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ചെറുതായി ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ തിളച്ച് വന്നതിന് ശേഷം ഇതിലേക്ക് 1 സ്പൂണ് ഉപ്പ് കൂടി നമ്മൾക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ചെറുതായി ഇളക്കി കൊടുക്കാം. നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾക്ക് ഇതിലേക്ക് നേരത്തെ അടിച്ചു വെച്ച റവ കൂടി ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം നമ്മൾക്ക് ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച ഉരുളക്കിഴങ്ങ് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നന്നായി ഇളക്കിയതിന് ശേഷം നമ്മൾക്ക് ഇതൊരു ബൗളിലേക്ക് മാറ്റി വെക്കാം. ഇതൊന്ന് ബൗളിൽ പരത്തി വെച്ചിട്ട് 2 മിനിറ്റ് ചൂടാറാൻ വേണ്ടി നമ്മൾക്ക് മാറ്റി വെക്കാം. 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾക്ക് 2 ടേബിൾ സ്പൂണ് മൈദയാണ് എടുത്തിട്ടുള്ളത്. അത് കുറേശ്ശെ ഇട്ട് കൊടുത്ത് നന്നായി കുഴച്ചെടുക്കാം. നന്നായി മിക്സായി വന്നതിന് ശേഷം നമ്മൾക്ക് ഇതിലേക്ക് മല്ലിച്ചപ്പ് ചെറുതായി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുത്ത് ഒന്നുകൂടി കുഴച്ചെടുക്കാം. ഇനി നമ്മൾക്ക് കയ്യിൽ ഒരല്പം എണ്ണ തടവിയതിന് ശേഷം നമ്മൾക്കത് ബോളുകളാക്കി എടുക്കാം. ബോളുകളാക്കിയതിന് ശേഷം നമ്മൾക്ക് ചപ്പാത്തി പലകയിൽ ഇതൊന്ന് പരത്തിയെടുക്കാം. അടിയിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അല്പം മൈദപ്പൊടി കൂടി അടിയിലിട്ട് കൊടുത്ത് നമ്മൾക്ക് പരത്തിയെടുക്കാം. നന്നായി പരത്തിയതിന് ശേഷം നമ്മൾക്ക് റിങ്ങുകളാക്കാൻ ആവശ്യമായ ഒരു ഗ്ലാസ് എടുത്ത് ഇതുപോലെ വെച്ച് കൊടുത്ത് അമർത്തിയിട്ട് ഓരോ റിങ്ങുകളാക്കി എടുക്കാം. ഇനി ഇതിനകത്ത് ഒരു റിങ് കൂടി ഇട്ട് കൊടുക്കണം. അതിന് ഒരു കുപ്പിയുടെ മൂടിയാണ് എടുത്തിട്ടുള്ളത്. അത് വെച്ച് നന്നായിട്ട് അമർത്തി കൊടുക്കുക. റിങ്ങുകളാക്കി കഴിഞ്ഞതിന് ശേഷം നമ്മൾക്ക് ചട്ടിയിലിട്ട് നമ്മൾക്ക് ഓരോന്നായി പൊരിച്ചെടുക്കാം. ഒരു മീഡിയം കളറായി വരുമ്പോൾ നമ്മൾക്കിത് കോരിയെടുത്ത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. നമ്മുടെ പൊട്ടാറ്റോ റിങ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. നിങ്ങൾ ഇതുപോലെ തയ്യാറാക്കി നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇനി അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ഗുഡ് ബൈ.